ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിരപ്പ് റോഡിൽ പോയാലും അതുപോലെ തന്നെ ചെറിയ ഷേക്കുള്ള റോഡിൽ കട്ടർ റോഡിൽ ഒക്കെ ഓടിക്കുമ്പോൾ ക്ലിക്ക് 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 എന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ വണ്ടി ഷേക്ക് ചെയ്യുമ്പോഴോ കാര്യങ്ങളോ ഒന്നും ഇങ്ങനെ ഷേക്ക് ചെയ്താലൊന്നും വണ്ടി സൗണ്ട് കേൾക്കുന്നില്ല. പക്ഷെ നമ്മൾ കട്ടർ റോഡിലോ നിരപ്പ് റോഡിൽ പോയാൽ പോലും കിടക്ക് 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 കിടക്കാന്നുള്ള ഒരു സൗണ്ട്, ഒരു മുഴക്കം സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിക്ക് അങ്ങനെ ഒരു മുഴക്കം സൗണ്ട് നമുക്ക് ബോഡിയിൽ എഫക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും ഇതിൻ്റെ സ്റ്റെബിലൈസർ ലിങ്ക് പോയതായിരിക്കും. സ്റ്റെബിലൈസർ ലിങ്ക് എന്ന് പറഞ്ഞാൽ ഈ ഷോക്ക് താഴോട്ട് സ്റ്റെബിലൈസർ റാഡിലോട്ട് ഫിറ്റ് ചെയ്യുന്നത്. അതായത് ഇത് സ്റ്റെബിലൈസർ റാഡ്, ഇതിൻ്റെ ഒരെൻഡ് ഇവിടെ വരുന്നു, ഒരെൻഡ് ഷോക്കിൽ വരുന്നു. അപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ, ഈ എൻഡ് പോയി കഴിഞ്ഞാൽ ഈ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് എൻഡ് അഴിച്ചു നോക്കാം, അത് തന്നെയാണോ സൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരപ്പ് റോഡിലോ അല്ലെങ്കിൽ കട്ടർ റോഡിലോ പോകുമ്പോൾ ഒരു കിടക്കാന്നുള്ള ഒരു മുഴക്കം സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ജാക്ക് വെച്ചിട്ട് ഇതിൻ്റെ ലിങ്ക് ഒന്ന് അഴിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ വീൽ അഴിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്റ്റെബിലൈസർ ലിങ്ക് റോഡ് എന്ന് പറയുന്നത്. ഇത് സ്റ്റെബിലൈസർ ലിങ്ക്, ഇത് ഷോക്ക്, ഇത് ഷോക്ക്, ഇത് ഷോക്കിൻ്റെ ഒരു എൻഡിലും സ്റ്റെബിലൈസർ ലിങ്കിൻ്റെ ഒരു എൻഡിലുമാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു സൗണ്ടാണ് നമ്മൾ ഓട്ടത്തിൽ കിട്ടുന്നത്. ഈ ഒരു ഇതിലടിക്കുമ്പോൾ നമുക്ക് കിടക്കെന്നുള്ള ഒരു സൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ എൻഡ് അഴിച്ചെടുക്കാം. എൻഡിൻ്റെ ഷേക്ക് നോക്കുന്നത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഷേക്ക് ഇതിനുള്ളിൽ, അതിൻ്റെ ബോളിന് തേയ്മാനം കൊണ്ട് ഇതിൻ്റെ ഷേക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു സൗണ്ട് കേൾക്കും. അപ്പോൾ ഇതിന് ചെറിയ ഷേക്ക് കിട്ടുന്നുണ്ട്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെൻറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ എൻഡ് അഴിച്ചെടുക്കാം, ലിങ്ക് അഴിച്ചെടുക്കാം. ഇതാണ് ഇതിൻ്റെ ലിങ്ക്. അപ്പോൾ ഈ ലിങ്ക് പോയിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ലിങ്ക് പോയിട്ടുണ്ടോ നോക്കാൻ ഈ എൻഡ് നല്ലതുപോലെ ഫ്രീ ആണോ എന്ന് നോക്കുക. അപ്പോൾ ഇത് നല്ലതുപോലെ ഫ്രീ ആണ്, മീൻസ് ഈ എൻഡ് പോയതാണ്. ഇതും അതുപോലെ തന്നെ ഫ്രീ ആണ്. ഇതൊരു ചെറിയ ടൈറ്റ് ഉണ്ട്, പക്ഷേ ഈ സൈഡ് വലിയ കുഴപ്പമില്ല, പക്ഷേ ഈ സൈഡ് പൂർണ്ണമായിട്ടും പോയതാണ്. നല്ല പ്ലേ ആണ് ഇതിന് കാണുന്നത്. അതുപോലെ തന്നെ ലിങ്ക് പോയിട്ടുണ്ടോയെന്ന് മെയിനായിട്ട് നോക്കേണ്ടത് ഈ പ്ലേ മാത്രമല്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഇതിനുള്ളിലോട്ട് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ കിട്ടും. അതുപോലെ വലിക്കുമ്പോൾ ഇതിനുള്ളിൽ നിന്ന് ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടും. അതായത് ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇതിനെ തമ്മിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉള്ളിലോട്ട് പോകുന്ന ഒരു ഫീൽ നമ്മുടെ കയ്യിൽ കിട്ടും. അതായത് ഈ ബോളിൻ്റെ പ്ലേ ആണത്. അങ്ങനെ പ്ലേ വരുന്നത് കൊണ്ടാണ് ഇത് ഇത്രയും ഫ്രീ ആകുന്നത്. ഓക്കെ, അപ്പോൾ അതേസമയം ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല, എന്നാലും ഫ്രീ ആണ്. പക്ഷേ ഇതിന് അത്രയും പ്ലേ ഇല്ല. പക്ഷേ ഇതിന് നല്ല പ്ലേ ഉണ്ട്. അതുപോലെ തന്നെ പ്രസ് ചെയ്യുന്ന സമയത്ത് അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ലിങ്ക് പോയിട്ടുണ്ടെന്ന് നോക്കി. ഈ ലിങ്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ടറിൽ പോകണമെന്നില്ല, അല്ലാതുള്ള നിരപ്പ് റോഡിലാണെങ്കിൽ പോലും ചെറിയൊരു ആക്ഷൻ വരും. കാരണം ഈ ഷോക്ക്, ഈ ബാലൻസ് റോഡ് എപ്പോഴും ഇങ്ങനെ വർക്കായിക്കൊണ്ടിരിക്കും, അതുപോലെ തന്നെ ഷോക്കും വർക്കായിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു മൂവ്മെൻറ്റ് വരുമ്പോൾ തന്നെ, വീലിനുള്ള ഇങ്ങനെയുള്ള മൂവ്മെൻറ്റ് വരുമ്പോൾ തന്നെ ഇതിനുള്ളിൽ പ്ലേ വരും. ഇത് തമ്മിൽ സൗണ്ട്, മുഴക്കം സൗണ്ട്, ഒരു ക്രക്ക് എന്നുള്ള ഒരു മുഴക്കം സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ എൻഡ് നമുക്ക് മാറിവിടണം. ഈ എൻഡിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണത് വരുന്നത്. ഇതിൻ്റെ പോയിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് അഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ പ്ലേ മാത്രം നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ ഇത് പ്രസ് ചെയ്ത് നോക്കാം. പ്ലേ ഉണ്ടെങ്കിൽ പോലും ഇത് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ ഇതിനുള്ളിലോട്ട് പ്രസ് ആവുന്നുണ്ടെങ്കിൽ ഈ എൻഡ് പോയി എന്നാണ്. അപ്പോൾ നമുക്ക് കൺഫേമായിട്ട് തന്നെ ഇത് പോയി എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വണ്ടികൾക്ക് മാത്രമല്ല, എർട്ടിഗ, സ്വിഫ്റ്റ്, ഇതിനൊക്കെ ലിങ്ക് ഉള്ള വണ്ടികൾക്ക് ബോൾ തേയ്മാനം ഉണ്ടെങ്കിൽ ഈ പറയുന്ന സൗണ്ട് നമുക്ക് നല്ലതുപോലെ കിട്ടുന്നതായിരിക്കും. നിരപ്പ് റോഡിലും കിട്ടും, അതുപോലെ തന്നെ കട്ടർ റോഡിലും കിട്ടും. നിരപ്പ് റോഡിലും കിട്ടും, കട്ടർ റോഡിലും കിട്ടും. ഹമ്പ് കയറി ഇറങ്ങുമ്പോഴൊക്കെ, അതായത് വീലിൻ്റെ ഇങ്ങനെയുള്ള ആക്ഷനിൽ ഇത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും കിട്ടും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ലിങ്ക് നമുക്ക് രണ്ട് സൈഡും മാറേണ്ടതായിട്ടുണ്ട്. ആ സൈഡ് നമുക്ക് അഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് കണ്ടീഷൻ എന്ന്. അപ്പോൾ വണ്ടിയുടെ റൈറ്റ് സൈഡിലെ എൻഡ് ലിങ്ക് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നോക്കുമ്പോൾ ഇതിന് ചെറിയൊരു ടൈറ്റ് ഉണ്ട്, മീൻസ് ഈ എൻഡ് പോയിട്ടില്ല. പക്ഷേ ഈ എൻഡ് നമ്മൾ നോക്കുമ്പോൾ ഈ ഭാഗത്ത് നല്ല ഫ്രീ ആണ്, അതുപോലെ തന്നെ ചെറിയൊരു പ്ലേയും ഉണ്ട്. ഇത് കൂടാതെ തന്നെ ഇതിനകത്ത് നേരത്തെ ഈ ലിങ്ക് പോയിട്ട് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ രണ്ട് സൈഡിൽ ചുറ്റിക, ഇത് താഴെ വെച്ചിട്ട് ചുറ്റുകൊണ്ട് അടിച്ചിട്ട് ഇതിൻ്റെ പ്ലേ മാറാൻ വേണ്ടിയിട്ട് ഇത് അടിച്ചിട്ടേക്കാണ്. ഇവിടെ ഹാമർ ചെയ്ത പാടുണ്ട്, ഇവിടെയും ഹാമർ ചെയ്ത പാടുണ്ട്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഓവൽ ഷേപ്പിലാണ് നിൽക്കുന്നത്. അതായത് ഈ എൻഡിന് പ്ലേ വന്നിട്ട് ഇത് മാറാതെ ഇത് ചുറ്റി കൊണ്ട് അടിച്ചിട്ട്
പഞ്ച് ചെയ്തിട്ട് ഇട്ടേക്കുകയാണ്. അത് ഈ ഓവൽ ഷേപ്പ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിൻ്റെ ഇതേപോലുള്ള റൗണ്ടായിരിക്കണം ഇവിടെയും വരുന്നത്. ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് ചുറ്റിയ കൊണ്ട് അടിച്ചിട്ടാണ് ഈ ഒരു ഓവൽ ഷേപ്പ് വന്നത്. അപ്പോൾ ഇത് നേരത്തെ സൗണ്ട് വന്നിട്ട് ഇത് സൗണ്ട് പോകാൻ വേണ്ടിയിട്ട് ചുറ്റിയ കൊണ്ട് അടിച്ചിട്ട് ഇതിനെ ഓവൽ ഷേപ്പാക്കി ഇതിനെ ജാമാക്കി ഇതിൻ്റെ ഇതിനുള്ളിൽ ബോൾ ജാമാക്കിയിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ലിങ്ക് മാറണം. അപ്പോൾ അപ്പുറത്ത് ലിങ്ക് റോഡ് നമുക്ക് കാണിച്ചു തരണം. നമ്മൾ ഓൾറെഡി കാണിച്ചാണ്. ഇത് കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ ഷേപ്പ് വ്യത്യാസം കണ്ടാൽ ഇത് ലെഫ്റ്റ് സൈഡിലെയാണ്, ഇത് റൈറ്റ് സൈഡിലെയാണ്. ഇത് നേരത്തെ എൻഡിന് പ്ലേ വന്നിട്ട് ഇത് പ്രസ് ചെയ്ത് ഇട്ടേക്കുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സൈഡ് നോക്കുമ്പോൾ സെയിം ആണ്, പക്ഷേ ഈ സൈഡിൽ നോക്കുമ്പോൾ കണ്ടോ ഇതിന് വ്യത്യാസമുണ്ട്. റൈറ്റ് സൈഡിലെ ലിങ്കിന് വ്യത്യാസമുണ്ട്, മീൻസ് അടിച്ചിട്ടേക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് 2 ലിങ്ക് റോഡും മാറണം. അപ്പോൾ ഈ സൗണ്ട് വരുന്നത് ലിങ്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ പുതിയ ലിങ്ക് എങ്ങനെയാണ്, ടൈറ്റ് ആണോ, ഇതുപോലെ ഫ്രീ ആണോ നമുക്ക് നോക്കാം. ഇപ്പോൾ പുതിയ സ്റ്റെബിലൈസർ ലിങ്ക് വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ടൈറ്റ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. നല്ല ടൈറ്റിലായിരിക്കും മുകളിലോട്ടും താഴോട്ടും പോകുന്നത്. അതുപോലെ തന്നെ ഈ സൈഡും നല്ല ടൈറ്റിലായിരിക്കും മുകളിലോട്ടും താഴോട്ടും പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് വണ്ടിയിൽ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് ഒരേ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതായത് ഇതിൻ്റെ ഒരു എൻഡ് ഇവിടുന്ന് അങ്ങോട്ടും മുകളിൽ വരുന്നത് അവിടുന്ന് ഇങ്ങോട്ടുമായിരിക്കും വരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇട്ടിട്ട് ഇത് ഓപ്പോസിറ്റിലായിട്ട് ഇടാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ലിങ്കിൻ്റെ അലൈൻമെൻറ്റിന് വ്യത്യാസം സംഭവിക്കും. അപ്പോൾ ഇത് ഇവിടുന്ന് അങ്ങോട്ട്, അതുപോലെ തന്നെ അത് ഇവിടുന്ന് ഈ ഭാഗം ഇവിടുന്ന് ഇങ്ങോട്ട് കയറ്റിയിടുക, നട്ടിട്ട് മുറുക്കുക. 2 സൈഡും ഒരേപോലെ ഫിറ്റ് ചെയ്തിട്ട് വേണം നട്ടിട്ട് മുറുക്കാൻ, അല്ലെങ്കിൽ ആ സൈഡ് ഫിറ്റ് ചെയ്യാനായിട്ട് ഇത്തിരി പാടായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ലിങ്ക് ഫിറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ലിങ്ക് സ്റ്റെബിലൈസർ ലിങ്ക് ഫിറ്റ് ചെയ്തു. 2 ബോൾട്ടും 2 സൈഡിലും നമ്മളിപ്പോൾ മാറിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പഴയ ലിങ്ക്. നമ്മളിപ്പോൾ കണ്ടതാണ് ഈ ഒരു സൈഡ് നേരത്തെ പോയിട്ട് ഇവിടെ അടിച്ച് ചളുക്കി വെച്ചേക്കുന്നത്, ഒരു എൻഡിനുള്ള പ്ലേ. അപ്പോൾ 2 സൈഡിലെയും സ്റ്റെബിലൈസർ ലിങ്ക് നമ്മൾ മാറിയിട്ടുണ്ട്. ഈ വണ്ടിക്ക് മാത്രമല്ല, സ്വിഫ്റ്റ് മാത്രമല്ല, എർട്ടിഗ അങ്ങനെയൊക്കെയുള്ള വണ്ടികൾക്ക്, ലിങ്കുള്ള വണ്ടികൾക്കൊക്കെ ഈ ലിങ്ക് പോയി കഴിഞ്ഞാൽ, ലിങ്കിൻ്റെ എൻഡ് പോയി കഴിഞ്ഞാൽ, മീൻസ് ലിങ്ക് പോയി കഴിഞ്ഞാൽ ചെറിയ നമ്മൾ നേരിട്ട് റോഡിൽ പോകുമ്പോൾ പോലും ഒരു ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യാം. അതുപോലെ കട്ടറിൽ പോയി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് സൗണ്ട് കേൾക്കും. തരിപ്പ് റോഡിൽ പോയി കഴിഞ്ഞാലും നല്ലപോലെ സൗണ്ട് കേൾക്കും. അപ്പോൾ ഇത് ലിങ്കിൻ്റെ പ്രശ്നമായിരുന്നു, സ്റ്റെബിലൈസർ ലിങ്കിൻ്റെ പ്രശ്നമായിരുന്നു. നമ്മൾ ഈ സൗണ്ട് കേൾക്കാനുള്ള ഒരു സൗണ്ട് കേൾക്കുന്നത് ഒരു ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ടായിരിക്കും. കണ്ടിന്യൂസ്ലി സൗണ്ട് കേട്ടുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും. അതായത് നമുക്ക് ബോഡിയിലായിരിക്കും കൂടുതലായിട്ടും എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ഈ ലിങ്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്, സ്റ്റെബിലൈസർ ലിങ്കിൻ്റെ കംപ്ലൈൻ്റ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.